അസ്സലാമു അലൈക്കും, സ്വാഗതം. ഞാൻ മുഹമ്മദ് റാഫി, കാസർഗോഡ്. ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് ചിക്കൻ കറിയാണ്. ചിക്കൻ കറി അത് എങ്ങനെ ഉണ്ടാക്കുന്നത് നമുക്ക് നോക്കാം. ഓക്കെ, ഇത് മസാലയാണ്. അതായത് മുളക്, കൊത്തമ്പരി, മഞ്ഞൾപ്പൊടി, ഇത് മൂന്നും കൂടി ചേർത്തിട്ട് അരച്ചിട്ടെടുത്തതാണ്. പിന്നെ 1.5 കിലോ ചിക്കന്, ഇത് ഗരം മസാല. പിന്നെ 4 ഉള്ളി, 5 തക്കാളി. അതായത് തക്കാളി ചെറുതാണെങ്കിൽ 5 എണ്ണം വേണം, വലിയ തക്കാളി ആണെങ്കിൽ 3 എണ്ണം മതി. ഇത് മല്ലിച്ചപ്പ. പിന്നെ ഇത് പച്ച മസാല, അതായത് 4 പച്ചമുളക്. പിന്നെ കുറച്ച് ഒരു വെളുത്തുള്ളിൻ്റെ പകുതി മതി, ഒരു ഇതുണ്ടെങ്കിൽ വെളുത്തുള്ളി. പിന്നെ ഇഞ്ചിയും കൂടി അരച്ചിട്ടെടുത്തതാണ്. ഇത് കരിച്ചപ്പ്, കറിവേപ്പില, ഇത് ഉപ്പ്. പിന്നെ ഇത് കുറച്ച് വെള്ളം, അതായത് നമുക്കിപ്പോൾ കറി കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ ചേർക്കാനാണ്, അത്യാവശ്യത്തിന് ചേർക്കാനുള്ള വെള്ളം. ഇത് ചിക്കൻ മസാല, ചിക്കൻ മസാല 2 സ്പൂൺ ഇടണം ചിക്കൻ കറി ഉണ്ടാക്കുമ്പോൾ. പിന്നെ ഇത് മഞ്ഞൾപ്പൊടി, മഞ്ഞൾപ്പൊടി 1 സ്പൂൺ ഇടണം. ഇത് ഓയില്. അപ്പോൾ എങ്ങനെയാണ് ചിക്കൻ കറി ഉണ്ടാക്കുന്നത് നമുക്ക് നോക്കാം. ഇപ്പോൾ ഗ്യാസ് കത്തിച്ച് കഴിഞ്ഞു, അല്ലെങ്കിൽ നമുക്കൊരു പാൻ വെക്കാം. ഓക്കെ, അപ്പോൾ പാൻ നല്ല ചൂടാകുമ്പോഴേക്ക് ഓയിൽ ഒഴിക്കാൻ പറ്റും അത്ര. അപ്പോൾ ഇപ്പോൾ പാൻ ചൂടായിട്ടുണ്ട്, നമുക്ക് ഇതിലേക്ക് ഓയിൽ ഒഴിച്ച് കൊടുക്കുകയാണ് ഞാൻ. അപ്പോൾ ഓയിൽ ഒഴിച്ച് കഴിഞ്ഞു. അപ്പോൾ ഓയിൽ ഒഴിച്ചിട്ട് ചൂടായിട്ടുണ്ട്, ഇനി ഉള്ളി ഇടാണ്. അപ്പോൾ ഇത് കണ്ട, ഒരു വക വെന്ത് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഉപ്പിടാണ്, ഉപ്പ് വേവ് പെട്ടെന്ന് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഉപ്പിടുന്നത്. അപ്പോൾ ആവശ്യത്തിന് ഇട്ടാൽ മതി ഉപ്പ്. എല്ലാവരും ചോദിക്കുന്ന ഈ ഉപ്പിൻ്റെ കണക്ക് പറഞ്ഞില്ല എന്ന്. ഉപ്പ് ആവശ്യത്തിന് ഇട്ടാൽ മതി. നന്നായിട്ട് ഉള്ളി വെന്തിട്ടുണ്ട്. ഉള്ളി ശരിക്കും വേണം, വെന്തില്ലെങ്കിൽ എന്തറിയോ, കറിക്ക് ചെറിയ മധുരം കാണും. അത് ഉള്ളി വേവാത്തത് കൊണ്ടാണ് മധുരം വരുന്നത്. ഇപ്പം നല്ല ശരിക്കും വെന്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് തക്കാളി ചേർക്കാൻ പോവാണ്. ഓക്കെ, ഇനി ഇത് നല്ല ശരിക്കും വേവണം, ഇത് ശരിക്കും വെന്തിട്ട് വരണം. ഓക്കെ, അപ്പോൾ നമുക്ക് ശരിക്കും കണ്ട തക്കാളിയും ഉള്ളിയും ശരിക്കും വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് പച്ചമസാല ചേർക്കാൻ പോവാണ്. ഇതാണ് പച്ചമസാല, ഇഞ്ചി, വെളുത്തുള്ളി, പിന്നെ 4 പച്ചമുളക്. ഇവിടെ കൂട്ടിയിട്ട് അരച്ചിട്ടെടുത്തതാണ്. പിന്നെ ഇതിലേക്ക് കരിച്ചപ്പില കൂടി, കുറേ ഇടുന്നുണ്ട്, കരിച്ചപ്പ് കുറച്ച് ഇട്ടാൽ മതി, അതിൻ്റെ മണം വരാൻ വേണ്ടിയിട്ടാണ് ഇടുന്നത്. ഓക്കെ ഓക്കെ, പിന്നെ ഗരം മസാല. ഗരം മസാലയിൽ ഇത് ഈ സാധനം കണ്ട, ഈ മരത്തിൻ്റെ കണ്ണം പോലെ കാണുന്ന പട്ട, ഇതും കൂടി 2 എണ്ണം ഇടുകയാണ്. ഇത് മണം വരാൻ വേണ്ടിയിട്ട് പൊളിച്ചിട്ട് ഇങ്ങനെ കട്ടാക്കിയിട്ടുണ്ട്, വലുതിടരുത്. ഓക്കെ, ഇനി കണ്ട എല്ലാം മിക്സായിട്ടുണ്ട്. ഇപ്പം നിങ്ങൾ കാണുന്നുണ്ടാവും, കണ്ട എല്ലാം മിക്സായിട്ട് നല്ല വെന്തിട്ട് ഉണ്ട്. അപ്പോൾ ഇതിലേക്ക് ചിക്കൻ മസാല ചേർക്കാൻ പോവാണ്. 2 സ്പൂൺ ഇടണം ചിക്കൻ മസാല. ഓക്കെ, 2 സ്പൂണ്. പിന്നെ 1 സ്പൂണ് മഞ്ഞൾപ്പൊടി. ഒരു സ്പൂൺ മഞ്ഞൾപ്പൊടി. അപ്പോൾ എല്ലാം മിക്സായിട്ടുണ്ട്, ചിക്കൻ മസാല, ഉള്ളിയൊക്കെ മിക്സായിട്ട് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ചിക്കൻ ചേർക്കാൻ പോവാണ്. ഇത് കണ്ടല്ലോ അല്ലേ, ചിക്കൻ. ചിക്കൻ ഇട്ട് ഇനി ശരിക്കും മിക്സാക്കണം. ഇനി ഒരു 10 മിനിറ്റ് നമുക്ക് മൂടി വെക്കണം. ഇതൊന്ന് മസാല ശരിക്ക് പൊടിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ മൂടി വെക്കുകയാണ്. മൂടി വെച്ചിട്ട്
ഗ്യാസിൻ്റെ തീ കുറച്ച് കൂട്ടി വെക്കണം. അതാ ഇപ്പോൾ കൂട്ടിയിട്ടുണ്ട്. അപ്പോൾ 10 മിനിറ്റായി. ഇതാ കണ്ടോ മസാലയൊക്കെ പൊടിച്ച് വന്നിട്ടുണ്ട്. മസാലയൊക്കെ പൊടിച്ച് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് മുളക് ചേർക്കാൻ പോവാണ്. മുളകും മഞ്ഞപ്പൊടി പിന്നെ കൊത്തമ്പരൊക്കെ കൂട്ടിയിട്ട് അരച്ച പൊടി ചേർക്കാൻ പോവാണ്. കണ്ടല്ലോ അല്ലേ. ഇതാ നന്നായിട്ട് മിക്സ് ചെയ്യണം. കണ്ടോ. ഇനി നമുക്കിതിലേക്ക് കുറച്ച് വെള്ളം ചേർക്കണം. അതായത് നമുക്കിപ്പോൾ ഇത് കുറച്ച് ടൈറ്റായിട്ട് നിൽക്കുന്നതിന് വേണ്ടിയിട്ടാണ് കുറച്ച് ലൂസാക്കണം. ഇതിനെ കുറച്ച് ആവശ്യത്തിന് കുറച്ച് വെള്ളം ചേർക്കാം. കുറേയൊന്നും വേണ്ട. ഞാൻ കണ്ടോ ഒരു ബാലൻസ് ഉണ്ട്. ആവശ്യത്തിന് മാത്രം ചേർക്കുകയാണ്. ഓക്കെ. ഇനി ഇതിനെ ഒരു 15 മിനിറ്റ് ശരിക്കും മൂടിയിട്ട് വെക്കണം. അതായത് ഇത് നല്ല ശരിക്ക് വെന്തിട്ട് വരാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മുടെ ചിക്കൻ കറി റെഡി ആയിക്കഴിഞ്ഞു. കണ്ട ചിക്കൻ കറി നല്ല റെഡി ആയിട്ടുണ്ട്. നമുക്ക് കണ്ടോ എല്ലാവർക്കും കണ്ടല്ലോ അല്ലേ ചിക്കൻ കറി റെഡി ആയിക്കഴിഞ്ഞു. ഇനി ഇതിനെ നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം. ഗ്യാസ് ഓഫ് ചെയ്ത് കഴിഞ്ഞു. ഇനി ഇതിലേക്ക് മല്ലിച്ചപ്പ് ചേർക്കാം. മല്ലിച്ചപ്പും ഇടാൻ പോവാണ് ഇതിൻ്റെ മുകളിലോട്ട്. അപ്പോൾ ഇതാണ് ചിക്കൻ കറി. ഓക്കെ. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ ഈ ചിക്കൻ കറി ഉണ്ടാക്കണം, ഉണ്ടാക്കി നോക്കണം. തീർച്ചയായിട്ടും നിങ്ങൾക്ക് നല്ലൊരു റിസൾട്ട് കിട്ടും. പിന്നെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതിൻ്റെ താഴെ ഒരു ബെൽ ബട്ടൺ കൂടി ഉണ്ട്, അതും കൂടി പ്രസ് ചെയ്യുക. ഞാൻ നിങ്ങളുടെ സ്വന്തം മുഹമ്മദ് റാഫി കാസർഗോഡ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. താങ്ക് യു.